Ramadan Health Tips brought to you by Metro Medical Center. Ramadan Health Tips: Healthy approach to fasting during the holy month of Ramadan. Ramadan samayathe kidney stone akkalaalukal allengi kidney stone okku varan saadhyathundu kidney stone ulla aalukal kadu aa asugam koodathil prashnam undaakkanulla saadhyathundu idin pradhanamayulla kaaranam engi dehydration thanneyanu vellathinte alavu koraiyumbol urine koodathil concentrate aavum angane varumbol urine endeyalo oru nischitha roopathil urine eppozhum undaayikondirikkanam nammude sharirathile maalinyangal porathu kalayunnathinu vendittu appo vellam koranjalum adu urine ulpaadippikkavidum kidney പക്ഷെ അത് കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആവുമ്പോൾ അതിനകത്ത് വരുന്ന ചില ലവണങ്ങളൊക്കെ ഉണ്ട് സോൾട്സ് കാൽഷ്യം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇത് എൻ്റെ ഈ മറ്റേ ജലം കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആവുമ്പോൾ ഇത് കൂടുതൽ പ്രിസിപ്പിറ്റേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് അതായത് ഇത് ഖരരൂപത്തിലാവാനുള്ള സാധ്യതയുണ്ട് അതാണ് സ്റ്റോൺ ഫോർമേഷൻ എന്ന് പറയുന്നത് അപ്പോൾ ഈ റംദാൻ മാസത്തിൽ നോമ്പെടുക്കുന്ന ആളുകൾ അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ സാധാരണ സമയത്ത് തന്നെയാണെങ്കിലും പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾ വെയിലത്ത് ജോലി ചെയ്യുന്ന ആളുകൾ കൂടുതൽ വിയർക്കുന്ന ജലാംശം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ് അങ്ങനെയാണെങ്കിൽ ഈ യൂറിൻ്റെ കോൺസെൻട്രേഷൻ കോൺസെൻട്രേഷൻ വളരെ കോൺസെൻട്രേറ്റഡ് ആവാതെ സൂക്ഷിക്കാനും ഈ ഇത് പ്രസിപ്പിറ്റ് ചെയ്യാതെ സ്റ്റോണുകൾ പ്രസിപ്പിറ്റ് ചെയ്യാതിരിക്കാനും നമുക്ക് സഹായിക്കും അപ്പോൾ ഈ സമയത്ത് കല്ലുകളുടെ കിഡ്നി സ്റ്റോൺസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് കിഡ്നി സ്റ്റോൺസിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വളരെ ശക്തമായുള്ള വേദന ഈ നട്ടലിൻ്റെ രണ്ട് ഭാഗത്തുമായിട്ടുണ്ടാവും ചിലപ്പോൾ അതിനോട്ട് ഇറങ്ങി ഈ കല്ല് ഏത് ഭാഗത്താണെന്നുള്ളതിനനുസരിച്ച് ഇപ്പോൾ കിഡ്നിയിലാണെങ്കിൽ നട്ടലിൻ്റെ രണ്ട് ഭാഗത്തായിരിക്കും കുറച്ചും കൂടി ഇറങ്ങിയിട്ടാണെങ്കിൽ കുറച്ചും കൂടി താഴെയായിരിക്കും വരുന്നത് ചിലപ്പോൾ അത് കിഡ്നിയുടെ ഈ സ്റ്റോൺ ഏത് ഭാഗത്തുണ്ടാകുന്നതനുസരിച്ചിരിക്കും അതാണ് ഒന്ന് പിന്നെ യൂറിൻ കുറച്ചും കൂടിയും ഇടയ്ക്കിടയ്ക്ക് യൂറിൻ ഇങ്ങനെ നമുക്ക് പോകണമെന്ന് തോന്നുകയും പക്ഷേ അത് പോവാതിരിക്കുകയും ചെയ്യും ചിലപ്പോൾ അതിനകത്ത് ബ്ലഡ് വരാനുള്ള സാധ്യതയുണ്ട് ഹൈ ക്ലേഡ് യൂറിൻ ആവാനുള്ള സാധ്യതയുണ്ട് ഇത് പ്രിവെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും ധാരാളം വെള്ളം കുടിക്കുക 3 ലിറ്റർ കൂടുതൽ വെള്ളം കുടിക്കുക കിഡ്നിയുടെ എന്തെങ്കിലും ഒരു അസുഖം നേരത്തെ ഉണ്ടായിട്ടുള്ള ആളുകളാണ് നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് അതൊന്ന് ശ്രദ്ധിച്ച് ഡോക്ടറോട് ചോദിച്ച് യൂറോളജിസ്റ്റിനെ വല്ലതും കണ്ടിട്ട് അവരുടെ അഡ്വൈസും കൂടി തേടിക്കൊണ്ട് വേണം നോമ്പെടുക്കുന്നതിന് അല്ലെങ്കിൽ ഇത് കൂടുതൽ വഷളാവാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ ഇത് ശ്രദ്ധിച്ച് പ്രത്യേകിച്ച് എന്തെങ്കിലും ഇതിനു മുമ്പ് കിഡ്നി സ്റ്റോൺസോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുള്ള ആളുകൾ ശ്രദ്ധിക്കുക അവർ ധാരാളം വെള്ളം കുടിക്കുക മാത്രമല്ല ഒരു ഡോക്ടറുടെ അഡ്വൈസും കൂടി തേടിക്കൊണ്ടതിന് ശേഷം മാത്രം നോമ്പെടുക്കാൻ ശ്രമിക്കുക റമദാൻ ഹെൽത്ത് ടിപ്സ് ഹെൽത്തി അപ്രോച്ച് ടു ഫാസ്റ്റിംഗ് ഡ്യൂറിംഗ് ദ ഹോളി മന്ത് ഓഫ് റമദാൻ Ramadan Health Tips brought to you by Metro Medical Center.